ആദിത്യൻ വന്നുദിച്ചേ ആര്യൻ വിത്തെറിഞ്ഞേ ചന്ദ്രൻ വന്നുദിച്ചേ ആയിരം ഞാറു നട്ടേ പതിരപ്പുവിരിഞ്ഞേ പച്ചമിക്കന്നുണ്ടേ ഞാറ്റുപാട്ടീണമായി നാവോരു പാട്ടുമായി താഴം പൂക്കാറ്റുവന്നേ താമര വിരിഞ്ഞേ പതിരപ്പുവിരിഞ്ഞേ പച്ചമിക്കന്നുണ്ടേ ഞാറ്റുപാട്ടീണമായി നാവോരു പാട്ടുമായി താഴം പൂക്കാറ്റുവന്നേ താമര വിരിഞ്ഞേ ഓടിവാ സാറേ എന്റെ പാട്ട് ഇഷ്ടമായി സാർ. കുഴപ്പമില്ലെന്നല്ല, ജയമോഹൻ വളരെ നന്നായിട്ട് പാടി. പാടുക മാത്രമല്ല, ആ പാട്ടിനൊപ്പം നന്നായി അഭിനയിക്കുകയും ചെയ്തു അല്ലേ? ജയമോഹനെ കണ്ട ഒരു നാടകത്തിന്റെ ലുക്കുണ്ട്. ഈ സൗന്ദര്യം കാത്തു സൂക്ഷിക്കണം. അദ്ദേഹത്തിന് എനിക്കറിയില്ല. ഒരു കലാകാരൻ കഥാപാത്രത്തിന്റെ സ്വഭാവം അനുസരിച്ച് വേണം സ്റ്റേജിലേക്ക് വരാനെന്നാ എന്നെ മുത്തപ്പൻ ചേട്ടൻ പഠിപ്പിച്ചത്. എന്താ ജയമോഹൻ നാടകത്തിൽ അഭിനയിക്കുന്നു? അയ്യോ, ഞാനില്ല. ഞാൻ അഭിനയിക്കാനൊന്നുമല്ല. മാത്രമല്ല, നിങ്ങളെ ഒഴിവാക്കി ഞാനെങ്ങനെ നാടകം കളിക്കണം? എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ തന്നോട് ചോദിച്ചത് ഈ നാടകം കളിക്കാൻ എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ എനിക്ക് വേറെ എനിക്ക് നാടകം കളിക്കണം. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചേട്ടന് വന്നാൽ വേണമെങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കാം. അതിന് രാമേട്ടന് നാടകം കളിക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഞാൻ ചിലപ്പോ അന്തരീക്ഷത്തിൽ ലയിച്ച പുക പോലെ വെള്ളത്തിൽ വരച്ച വരകൊണ്ടൊക്കെ ആയി തീർന്നാലും ഒന്നും തെളിച്ചു പറയില്ല. അഭിനയം വരുന്നുണ്ട്. ഞാൻ ഇനി കുടിക്കുന്നില്ല. മതിയാ, കുടിക്കാതിരിക്കാൻ നിങ്ങളൊക്കെ എന്നെ ഏതൊരു മുറിയിൽ തന്നെ കുടിക്കോ? അപ്പോഴും ഈ രാമൻ അവിടെ പിടഞ്ഞു മരിക്കും. അല്ല ചേച്ചി, ഞാൻ കുടിക്കുന്നത് പോലും ലഹരിക്ക് വേണ്ടിയല്ല. എന്റെ ഉള്ളിലെ വേദന മറക്കാനും ആരും അറിയാതിരിക്കാനുമാണ്. ഈ തമാശ പറയാതെ വഴിയിലോട്ട് കയറണോ? ഇന്ന് നാടകം കളിക്കണ്ട. മുത്തപ്പച്ചേട്ടാ, എന്തായാലും ആ സസ്പെൻസ് ചെയ്യണം, അവസാനിപ്പിക്കാം. കാരണം ഞാനൊരു ക്യാൻസർ കഴിച്ചില്ല. മുത്തപ്പച്ചേട്ടനെ പറ്റി പറയാറില്ലേ, നാടകം ജീവിതമാണ്. ഇതൊരു ജീവിതം, ജീവിതം. ഈ ജീവിതവും അഭിനയിച്ച് തീർക്കണം. എന്നിട്ട് ജീവിതത്തിന്റെ കഷ്ടപ്പെട്ട് ഇത് അവസാനിപ്പിക്കണം. ഇതുവരെ നിങ്ങളത് പറഞ്ഞു കേട്ടൊന്നുമില്ല. ഞാനിപ്പോ കണ്ടതാണ് നാടകം. എന്തിനാ എല്ലാവരും വിഷമിക്കുന്നത്? ഞാൻ ഇനിയും നാടകം കളിക്കും. നാടകം കളിച്ച് കളിച്ച് അരങ്ങിൽ തളരുവോളം. നമുക്കങ്ങ് ചീരന്മാരെ വരെ പോകണം. സമയമില്ല. വണ്ടി എടുക്ക, എല്ലാവരും വണ്ടി എടുക്കരുത്. വണ്ടി എടുത്തോ, വണ്ടി എടുക്ക.